السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. قال رسول الله صلى الله عليه وسلم: نعمتان مغبون فيهما كثير من الناس، الصحة والفراغ. رواه البخاري. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട എല്ലാവരും അറിയേണ്ട ഒരു ഹദീസാണ്. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസും കൂടിയാണ്. ചെറിയ ഹദീസാണെങ്കിലും വിഷയം വളരെ ഗൗരവമുള്ളതും വളരെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതും കൂടിയാണ്. രണ്ട് അനുഗ്രഹം, നിഅമത്താനി, അള്ളാഹു നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് അനുഗ്രഹം. മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, ഏകദേശം ആളുകളും അതിൽ വഞ്ചിക്കപ്പെടുന്നു, അതിൽ അവരുടേതായ ശ്രദ്ധ മാറി മറ്റൊന്നിൽ അവർ ചിന്തിച്ചു പോകുന്നു. അങ്ങനത്തെ രണ്ട് അനുഗ്രഹം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് കസീറും മിനന്നാസ്, അധിക പേരും ആളുകളും വഞ്ചിക്കപ്പെടുന്ന രണ്ട് അനുഗ്രഹം. ഒന്ന് അസ്സിഹ്ഹത്തു വൽ ഫറാഗ്, ഒന്ന് ആരോഗ്യമാണ്. ആരോഗ്യമുള്ള സമയം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാം ചെയ്തു തീർക്കേണ്ട, എല്ലാം പഠിക്കേണ്ട, എല്ലാം തീരുമാനിക്കേണ്ട, എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ആരോഗ്യം. ആരോഗ്യമുള്ള സമയത്താണ് എല്ലാത്തിനും അവന് പ്രധാനമായിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും. അപ്പോൾ ആ ഒരു വിഷയം പല ആളുകളും ശ്രദ്ധിക്കാതെ അവരുടെ ആരോഗ്യ സമയം നശിച്ചു പോകും. നബി തങ്ങൾ പറഞ്ഞ ഒരു കാര്യം. മറ്റൊന്നാണ് വൽ ഫറാഗ്, ഒഴിവ് സമയം. ഇപ്പോൾ ഒഴിവ് സമയം ഒരുപാട് ആളുകൾക്ക് സമയം വീട്ടിൽ ഫ്രീ ആണ്, പഠിക്കാനൊന്നുമില്ല, അല്ലെങ്കിൽ കളിക്കാൻ പോകാൻ പറ്റൂല, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല പരാതികളുമായിട്ട് ആളുകളിങ്ങനെ പലതുമായിട്ട് നീങ്ങുകയാണ്. എന്നാൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവൻ്റെ ഒഴിവ് സമയം അവനക്ക് എമ്പാടും പഠിക്കാനും എമ്പാട് വിഷയങ്ങൾ ആലോചിക്കാനും അവൻ്റെ മുന്നിലുണ്ട്. പക്ഷെ മനുഷ്യൻ അവനിക്ക് ആവേശമുള്ളതിൽ മാത്രം അവൻ പോകുന്നു. അവനിക്ക് വളരെ ആവശ്യമായ പല സംഗതിയും ചിലപ്പോൾ അവനക്ക് ആവേശമില്ലെങ്കിലും അവനക്ക് ആവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരുപാട് സംഗതികൾ അവൻ്റെ മുന്നിലുണ്ട്. എന്നാലും മനുഷ്യൻ, പല ആളുകളും അതിൽ പോകാതെ അനാവശ്യമായ വിഷയങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് വഞ്ചിക്കപ്പെടുന്ന രണ്ട് പ്രധാനപ്പെട്ട അനുഗ്രഹം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഉണർത്തുകയാണ്. ആരോഗ്യ സമയവും ഒഴിവ് സമയവും മനുഷ്യൻ പരമാവധി അത് ഉപയോഗപ്പെടുത്തുകയും അത് അവൻ്റെ ജീവിതത്തിൽ ആവശ്യമായ എന്തൊക്കെ മേഖലകളുണ്ടോ അതിലൊക്കെ അവൻ തിരിച്ചുവിടുകയും ചെയ്യണം. സമയം അനാവശ്യമായിട്ട് നഷ്ടപ്പെടുത്തരുത്. ആരോഗ്യം അതേപോലെ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ആരോഗ്യ സമയത്ത് നല്ല കാര്യം ചെയ്യുന്നതും ആരോഗ്യം കുറഞ്ഞ സമയത്ത് നല്ല കാര്യം ചെയ്യുന്നതും വ്യത്യാസമുണ്ട്. ഖുർആനും ഹദീസൊക്കെ ഇത് നമ്മളെ ഉണർത്തിയതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.